വീട്ടിൽ പൂച്ച കയറുന്നത് ഒരു ലക്ഷണമാണ്. എന്താണെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. പൂച്ചകളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിശ്വാസങ്ങളാണ് പലയിടങ്ങളിൽ നിലനിൽക്കുന്നത്. പൂച്ചകളെ ശകുനം കാണുന്നത് ഉദ്ദേശിക്കുന്ന കാര്യത്തിന് മുടക്കം വരാൻ കാരണമാകുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ പൂച്ചകൾ വീട്ടിലേക്ക് വന്ന് കയറുന്നത് പൊതുവെ ഒരു സൂചനയാണെന്നാണ് കണക്കാക്കുന്നത്. പൂച്ചയെ പരിശുദ്ധമായ സ്ഥലങ്ങളുടെ കാവൽക്കാരായിട്ടാണ് കാണുന്നത്. അതിനാൽ അവയിലൊന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി വന്നു ചേർന്നാൽ അവിടെ ആധ്യാത്മിക ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. വീടിനുള്ളിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിൻ്റെ ലക്ഷണമാണ് പൂച്ചകൾ വന്നു കയറുന്നത്. ദുഷ്ടശക്തികളെ അകറ്റി നിർത്താൻ പ്രത്യേക കഴിവുകളുള്ള ജീവിയാണ് പൂച്ചകൾ.